ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇതെല്ലാവരും ഭയങ്കര കുറവാണല്ലോ. ലിങ്ക് ഇടാൻ വിട്ടുപോയതാണ്ടാണ്. ലിങ്ക് ഇട്ടില്ല. ഞാൻ അതിനായിരുന്നു വിളിച്ചത്. ഞാൻ ഇപ്പഴാ കേറി നോക്കിയപ്പോഴാ കണ്ട ലിങ്ക് ഇല്ലെന്ന്. ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കാണുന്നെങ്കിൽ ആരെങ്കിലും ഇട്ടോളൂ കേട്ടോ. ഹിന്ദു മാതാജി ചിലപ്പോ വിട്ടുപോയിട്ടുണ്ടാവും. മാതാജി ഇപ്പോഴേ മറ്റേ ലിങ്ക് ഇട്ടിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇട്ടില്ല എന്ന് കണ്ട ആരായാലും ഇട്ടോളൂ. ഞാനും ശ്രദ്ധിച്ചില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഇന്ന് അധ്യായം 2 എന്താണ് ദിവ്യ സേവനം എന്നുള്ള അധ്യായത്തിലെ ശ്ലോകം 26 അല്ലേ എടുക്കണ്ടേ? അതെ. 26. 25 നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ 25ഉം 24 എടുത്തില്ല നമ്മള്? അതെ. എന്താണ് ഇന്നലെ നമ്മൾ കണ്ടത്? ശ്ലോകം 25 ഭഗവാന്റെ അസ്തിത്വം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതമാകയാല് ഋഷി ശ്രേഷ്ഠന്മാരെല്ലാം പരമജീവിതം പുരുഷന് സേവനം സമർപ്പിക്കുകയുണ്ടായി. ഏതവസ്ഥയിലുള്ള ശിഷ്യനായാലും അവനെ സദ്ഗുണത്തിലേക്ക് ചേർത്താനുള്ള കഴിവായ 24 സത്വരജോ ഗുണങ്ങളുടെ ഒരു എന്തായിട്ടാണ് ഗുണിച്ചിട്ടുണ്ടായിരുന്നത്? നമുക്കറിയാവുന്ന രീതിയിൽ ഒരു ഉപമ തന്നിട്ടുണ്ടായിരുന്നു. വിറകിൽ നിന്ന് പുകയിൽ നിന്ന് അല്ലെ? അപ്പൊ അഗ്നി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? അഗ്നി കൊണ്ട് സാക്ഷാത്കാരം സാധിക്കുന്നത് പോലെ നമുക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞു? സത്വ രജോ തമോ ഗുണങ്ങളെ വെച്ചിട്ട് കമ്പാരിസൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? രജോ ഗുണം തമോ ഗുണത്തിനേക്കാളും നല്ലതാണ് രജോ ഗുണം. രജോ ഗുണത്തിനേക്കാളും നല്ലതാണ് സത്വഗുണം. സത്വഗുണത്തിലൂടെ നമുക്ക് സാധിക്കും സാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിലേക്ക് സാധിക്കുന്നത്. അതാണ് 24ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. പിന്നെ 25ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ എന്ത് കണ്ടത്? അതുകൊണ്ട് തന്നെ ഋഷിശ്രേഷ്ഠന്മാരെല്ലാവരും എന്ത് ചെയ്യാണ്? ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്കറിയാം ഈ ത്രിഗുണങ്ങളെ മറികടക്കണം എന്നുള്ളത് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവര് അവരുടെ സേവനം, ഭക്തിയുടെ സേവനം ആർക്ക് സമർപ്പിച്ചു? ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ അവർ ഭഗവാൻ ആരാധിച്ച് ശ്രേഷ്ഠ പ്രാമാണിമാരെ അങ്ങനെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മോക്ഷത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരെ പിന്തുടർന്നു കഴിഞ്ഞാല് നമുക്കും എന്താകാൻ സാധിക്കും? സ്വതന്ത്രരാകാനായിട്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് സ്വതന്ത്രരാകാനായിട്ട് സാധിക്കും. അങ്ങനെ 12 മഹാജനങ്ങളെ ഇന്നല്ലേ പറഞ്ഞത്? അതെ, 12 മഹാജനങ്ങളെ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. ആരൊക്കെയാണ് ഓർമ്മയുണ്ടോ? ബ്രഹ്മ, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ,
കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, സുഖദേവ ഗോസ്വാമി, യമൻ, ജനകൻ, മഹാബലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ശ്ലോകം 27 എടുക്കേണ്ടത്. 26. 26. 26. ശ്ലോകം 26. 26. അല്ലല്ലേ? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതാപദീനഥ നാരായണ കലാശാന്ത ഭജന്തി ഹ്യനസൂയവ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതാപദീനഥ നാരായണ കലാശാന്ത ഭജന്തി ഹ്യനസൂയവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമുക്ഷവോ ഹരേ കൃഷ്ണ. എന്താ ഇവിടെ പറയുന്നത്? ഹരേ കൃഷ്ണ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതാപദീനഥ നാരായണ കലാശാന്ത ഭജന്തി ഹി അനസൂയവ. ഇവിടെ എന്താ പറഞ്ഞത്? മുമുക്ഷവ, മോക്ഷം ആഗ്രഹിക്കുന്നവർ, അതായത് മുമുക്ഷുക്കൾ, മോക്ഷം ആഗ്രഹിച്ചിട്ടുള്ളവര്. ഘോരമായ, ഭയങ്കരമായ, രൂപാൻ, അപ്രകാരമുള്ള രൂപങ്ങൾ, ഹിത്വ, തിരസ്കരിച്ചിട്ട്, അതായത് നിരാകരിച്ചിട്ട്, ഭൂതപദീൻ, ദേവന്മാർ, അഥഹ, ഇക്കാരണത്താൽ, നാരായണ, പരമദിവ്യോത്തമ പുരുഷൻ, കലാഹ, പൂർണാധികാരമുള്ള അംശങ്ങൾ, ശാന്തഹ, അത്യാനന്ദ സമ്പൂർണമായ, ഭജന്തി, ആരാധിക്കുന്നു, ഹി, നിശ്ചയമായും, അനസൂയവ, അസൂയ തീണ്ടാത്ത. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അയ്യോ, മാറിപ്പോയോ? ഗൗരവ മോക്ഷാർത്ഥികൾ അസൂയ തീണ്ടാത്തവരും ഏവരെയും ആദരിക്കുന്നവരും അതേസമയം ഘോരവും ഭീഭത്സവുമായ ദേവരൂപങ്ങളെ പരിത്യജിച്ച് സർവാനന്ദപ്രദമായ വിഷ്ണു ഭഗവാനെയും ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളുടെയും സ്വരൂപത്തെ മാത്രം ആരാധിക്കുന്നവരാകുന്നു. എന്താണ് പറഞ്ഞത്? ഗൗരവമായിട്ടുള്ള മോക്ഷാർത്ഥികള്, മോക്ഷം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഗൗരവമായിട്ടുള്ളവര്, അവരെങ്ങനെയുള്ളവരായിരിക്കും എന്നാ പറയണത്? അസൂയ തീണ്ടാത്തവരായിരിക്കും. അവർക്കൊരിക്കലും അസൂയ ഉണ്ടാവില്ല. ഏവരെയും ആദരിക്കുന്നവരായിരിക്കും അവര്. അതേസമയം തന്നെ ഘോരവും ഭീഭത്സവുമായ ദേവരൂപങ്ങളെ പരിത്യജിച്ച്, അതേപോലെ തന്നെ അവരെന്താണ്, മറ്റുള്ള ദേവരൂപങ്ങളെ, ആ ദേവരൂപങ്ങളെ പരിത്യജിച്ച് സർവാനന്ദപ്രദമായ വിഷ്ണു ഭഗവാന്റെയും ഭഗവാന്റെ പൂർണ്ണാംശങ്ങളുടെയും സ്വരൂപത്തെ മാത്രം ആരാധിക്കുന്നവരാകുന്നു. അപ്പൊ മോക്ഷം ആഗ്രഹിക്കുന്ന, യഥാർത്ഥത്തിൽ മോക്ഷം ആഗ്രഹിക്കുന്നവര്, അപ്പൊ മോക്ഷം ആഗ്രഹിക്കുന്നവര് എങ്ങനെയുള്ളവരായിരിക്കും? അവർക്ക് ശരിക്കും ക്വാളിറ്റി പറയുന്നുണ്ട്. എങ്ങനെയുള്ളതാണ് അവര്? അവർക്ക് ഒരിക്കലും അസൂയ ഉണ്ടാവില്ല. ആ ലെവലിലേക്ക് എത്തുമ്പോഴാണ് അവർ മോക്ഷം ആഗ്രഹിക്കുന്നത്, അവർക്ക് മോക്ഷത്തിന് സാധിക്കുന്നത്.
എങ്ങനെയാണ്? അവർക്കൊരിക്കലും അസൂയ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാവരെയും ആദരിക്കുന്നവരായിരിക്കും അവര്. അതേപോലെ തന്നെ എന്താണ്, മറ്റുള്ള ദേവന്മാരെ പരിത്യജിച്ചവരായിരിക്കും അവര്. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളുടെയും സ്വരൂപത്തെ മാത്രം ആരാധിക്കുന്നവരായിരിക്കും. അപ്പോ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ അംശത്തെ മാത്രം ആരാധിക്കുന്നവര്, മറ്റുള്ള ദേവന്മാരെ പരിത്യജിച്ചവര്, അസൂയ ഇല്ലാത്തവര്, എല്ലാവരെയും ആരാധിക്കുന്നവര്, ഇങ്ങനെയുള്ളവരാണ് ആര്? ഗൗരവമായിട്ട് മോക്ഷം ആഗ്രഹിക്കുന്നവര്. അപ്പൊ മോക്ഷം ആഗ്രഹിക്കുന്നവര് അസൂയയില്ലാത്തവരും എല്ലാവരെയും ആദരിക്കുന്നവരും, പിന്നെന്താണ് പറഞ്ഞത്, ദേവന്മാരെ പരിത്യജിച്ചവരായിരിക്കും. പിന്നെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങള് പൂർണ്ണാംശങ്ങളുടെയും സ്വരൂപത്തെ ആരാധിക്കുന്നവരായിരിക്കും എന്ത്? മോക്ഷം ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് എന്താഗ്രഹിക്കുക? മോക്ഷത്തിന് അർഹത ഉണ്ടാകുന്നത്. വിഷ്ണു വിഭാഗത്തിൽ ഉൾപ്പെട്ട പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സ്വയം വ്യത്യസ്ത വിഭാഗങ്ങളിലായി പൂർണ്ണ അധികാരമുള്ള സംതൃപ്ത രൂപങ്ങളായും അവിഭാജ്യ ഘടകമായ പാർത്ഥക്യ രൂപങ്ങളായും വിസ്തൃതമായി. അപ്പൊ വിഷ്ണു വിഭാഗത്തിൽ ഉൾപ്പെട്ട പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ സ്വയം വ്യത്യസ്ത വിഭാഗങ്ങളിലായിട്ട് പൂർണ്ണ അധികാരമുള്ള സംതൃപ്ത രൂപങ്ങളായിട്ടും അവിഭാജ്യ ഘടകങ്ങളായ പാർത്ഥക്യ രൂപങ്ങളായിട്ടും വിസ്തൃതമായി. ഇന്നലെ നമ്മളിപ്പോ കണ്ടു പാർത്ഥക്യ രൂപങ്ങൾ. പാർത്ഥക്യ രൂപങ്ങൾ വെച്ചാൽ എന്താണ്? ആരാണത്? പാർത്ഥക്യ രൂപങ്ങള് പാർത്ഥക്യ രൂപങ്ങള് ജീവാത്മാക്കള്. നമ്മള് ഭഗവാന്റെ അംശാവതാരങ്ങൾ, അംശങ്ങളായിട്ടുള്ള നമ്മള് ജീവാത്മാക്കളും അതല്ലെങ്കിൽ ഉയർന്ന ജീവഗണങ്ങള്, അതായത് ദേവന്മാരും ഒക്കെ ഇതിൽ വരും, പാർത്ഥക്യ രൂപത്തിൽ വരും. അപ്പൊ ബാക്കി ഭഗവാന്റെ ഏതാണ്? ബാക്കി ഭഗവാന്റെ പൂർണ്ണാധികാരമുള്ള സംപൃക്ത രൂപങ്ങള്, അതാണ് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള്. അപ്പൊ വിഷ്ണു വിഭാഗത്തിൽ ഉൾപ്പെട്ട പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സ്വയം വ്യത്യസ്ത വിഭാഗങ്ങളിലായി പൂർണ്ണ അധികാരമുള്ള സംതൃപ്ത രൂപങ്ങളായും അവിഭാജ്യ ഘടകങ്ങളായ പാർത്ഥക്യ രൂപങ്ങളായും വിസ്തൃതമായി. അവിഭാജ്യ ഘടകങ്ങളായ പാർത്ഥക്യ രൂപങ്ങൾ സേവകരും, സംതൃപ്ത ആവശ്യ ഘടകങ്ങൾ സേവന അർഹരും ആരാധ്യ പൊരുളായ വിഷ്ണു തത്വഭാഗങ്ങളാകുന്നു. അപ്പോ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള പാർത്ഥക്യ രൂപങ്ങൾ ആരാണ്? സേവകരാണ്. സംതൃപ്ത ആവശ്യ ഘടകങ്ങളോ സേവനത്തിന് അർഹതയുള്ളവരായിരിക്കും. ആരാധ്യ പൊരുളായ വിഷ്ണു തത്വത്തിന്റെ ഭാഗങ്ങളുമാകുന്നു. മാത്രമല്ല അവരെന്താണ്? വിഷ്ണു തത്വത്തിന്റെ ഭാഗങ്ങളുമാകുന്ന അവര് സേവനത്തിന് അർഹതയുള്ളവരാണ് അവര്. പക്ഷെ പാർത്ഥക്യ രൂപങ്ങൾ എന്താണ്? സേവകരാണ്. പരമപുരുഷനാൽ അധികാരപ്പെടുത്തപ്പെട്ട സർവ്വദേവന്മാരും അവിഭാജ്യ പാർത്ഥക്യ രൂപങ്ങളാകുന്നു. ഇപ്പൊ പരമപുരുഷനാൽ അധികാരപ്പെടുത്തപ്പെട്ട സർവ്വദേവന്മാരും ആരാണ്? അവിഭാജ്യ പാർത്ഥക്യ രൂപങ്ങളാകുന്നു. അപ്പൊ ദേവന്മാരും ആര് തന്നെയാണ്? പാർത്ഥക്യ രൂപങ്ങൾ തന്നെയാണ്. നമ്മൾ പറഞ്ഞില്ല, ജീവാത്മാക്കളുടെ ഉയർന്നതാണ് ആര്? ദേവന്മാര്. നമ്മള് ജീവാത്മാക്കള് നമ്മളെക്കാളും ഉയർന്ന ലെവലിലുള്ളവരാണ് ആര്? ഈ ദേവന്മാര്. അപ്പൊ അവരും ആര് തന്നെയാണ്? പാർത്ഥക്യ രൂപങ്ങളാകുന്നു. അവ വിഷ്ണു തത്വ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരല്ല. അവരൊരിക്കലും എന്തിൽ വരുന്നില്ല? വിഷ്ണു തത്വത്തിൽ വരുന്നില്ല. യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷന്റെ സമാന ശക്തിമത്തായ ജീവാത്മാക്കളാകുന്നു വിഷ്ണു തത്വങ്ങൾ. അപ്പൊ വിഷ്ണു തത്വങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷന്റെ സമാന ശക്തിമത്തായിട്ടുള്ള ജീവാത്മാക്കളാകണ ആര്? വിഷ്ണു തത്വങ്ങൾ. കാലങ്ങൾക്കും പരിസ്ഥിതികൾക്കും അനുസൃതമായി വിഭിന്ന ശക്തികൾ അവർ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ കാലങ്ങൾക്കനുസരിച്ച് പരിസ്ഥിതികൾക്കനുസരിച്ച് വിഭിന്ന ശക്തികൾ ആര് പ്രദർശിപ്പിക്കുകയാണ്? വിഷ്ണു തത്വങ്ങള് പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾ പരിമിതങ്ങളായ ശക്തി ഉളവാകുന്നു. അപ്പൊ പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾക്കോ പരിമിതമായിട്ടുള്ള ശക്തികൾക്കുണ്ട്. ഈ പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾക്ക് പാർത്ഥക്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കണം ആരാണ്? ദേവന്മാരും നമ്മൾ ജീവാത്മാക്കൾ. അപ്പൊ ദേവന്മാരെ കുറിച്ച് പറയാണ് ഇവിടെ. എന്താണ് പറഞ്ഞത്? ഈ പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾക്ക് പരിമിതങ്ങളായ ശക്തിയാണുള്ളത്. അപ്പൊ അവർക്ക് എല്ലാ ശക്തിയും ആർക്കുണ്ടാവില്ല. ഭഗവാൻ ഉണ്ടാകുന്ന എല്ലാ ശക്തികളും ആർക്കുണ്ടാവില്ല? ഈ പാർത്ഥക്യ വിഭാഗങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ പാർത്ഥക്യ വിഭാഗങ്ങൾക്ക് പരിമിതമായ ശക്തിയായിരിക്കും ഉണ്ടാകുന്നത്. വിഷ്ണു തത്വങ്ങളെ പോലെ അപരിമിതമായ ശക്തി അവർക്കില്ല. വിഷ്ണു തത്വങ്ങളെ പോലെ അപരിമിതങ്ങളായിട്ടുള്ള ശക്തി അവർക്ക് ഇല്ല എന്ന് പറയാം. ഹരേ കൃഷ്ണ മാതാജി, ഈ പാർത്ഥക്യ എന്നുള്ള വാക്ക് നമ്മുടെ ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ടോ? ശ്രീമദ് ഭാഗവതം ഫസ്റ്റ് വായിക്കുന്ന ബുക്കില് പാർത്ഥക്യ അത് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഈ പറയുന്നത്. പക്ഷെ ഇതിലൊക്കെ പാർത്ഥക്യ എന്നുള്ള വാക്ക് കാണാനില്ലോ.
അതെ, ബുക്കിൽ നോക്കില്ല. ഉണ്ട് ബുക്കിൽ മാതാജി. കാണില്ല. ഉണ്ട് ആ. ഉണ്ട് ഉണ്ട്. ഉണ്ടോ? അപ്പൊ പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾ പരിമിതങ്ങളായ ശക്തി പരിമിതങ്ങളായ ശക്തി ഉളവാക്കുന്നു. പാർത്ഥക്യ അവിഭാജ്യ ഘടകങ്ങൾക്ക് ശക്തി എന്താണ്? പരിമിതമാണ്. പക്ഷെ വിഷ്ണു തത്വങ്ങളുടെ ശക്തി എന്താണ്? അപരിമിതമായ ശക്തി. അവരുടെ ശക്തിക്ക് പരിമിതിയില്ല. ആകയാൽ വിഷ്ണു തത്വങ്ങളെ അഥവാ പരമദിവ്യോത്തമ പുരുഷനായ നാരായണന്റെ പൂർണ്ണ അധികാരമുള്ള അംശങ്ങളെ അവിഭാജ്യ ഘടകങ്ങളുടെ അതേ പട്ടികയിൽ തരംതിരിക്കരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷ്ണു തത്വങ്ങളെയും പിന്നെന്താണ് ഈ പാർത്ഥക്യ ഘടകങ്ങളെയും ഒരേ രീതിയിൽ നമ്മൾ എന്ത് പാടില്ല? ഒരേ പട്ടികയിൽ തരംതിരിക്കാനായിട്ട് പാടില്ല. കാരണം ഒന്ന് ഭഗവാന്റെ അംശമാണ്, മറ്റേതെന്താണ്? ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. അപ്പൊ ഇതിന് രണ്ടിനും നമുക്ക് ഒരേ രീതിയിൽ ഒരേ പട്ടികയിൽ തരംതിരിക്കാനായിട്ട് പറ്റില്ല. ആരെങ്കിലും അപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ തൽക്ഷണം അവർ പാഷണ്ഡി എന്ന നാമമുള്ള അപരാധികളാകുന്നു. അപ്പൊ അങ്ങനെ കരുതുന്നവർ ആരാണ്? പാഷണ്ഡികൾ എന്നാണ് അറിയപ്പെടുന്നത്. പാഷണ്ഡികൾ എന്ന് വെച്ചാൽ എന്താണ്? പഠിച്ചിട്ടുണ്ടോ? പാഷണ്ഡികള് എവിടെയെങ്കിലും ഈ വേർഡ് കേട്ടിട്ടുണ്ടോ നമ്മള്? ഹരേ കൃഷ്ണ. കേട്ടിന് മാതാജി, ഓർമ്മയില്ല. പാഷണ്ഡികൾ എന്ന് വെച്ചാല് ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെ കാണുന്നവരെയാണ് ആരെന്ത് പറയുന്നത്? പാഷണ്ഡികൾ എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഉണ്ട് അങ്ങനെ ഒരു വേർഡ് കൊടുത്തിട്ടുണ്ട് അതിൽ. അതായത് ദേവന്മാരെയും ഭഗവാനെയും ഒരേ രീതിയിൽ കാണുന്നവരെ നമുക്ക് എന്ത് പറയാം? ഒരേ പട്ടികയിൽ അല്ലെങ്കിൽ ഒരേ തരത്തിൽ കാണുന്നവരാണ് പാഷണ്ഡികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് പറയാണ്? ആരെങ്കിലും ഭഗവാനെയും അതുപോലെ തന്നെ ഈ പാർത്ഥക്യ രൂപങ്ങളെ ഒരേ രീതിയിൽ കാണുകയാണെങ്കിൽ അവരെ എന്ത് പറയും നമ്മള്? പാഷണ്ഡി എന്ന നാമമുള്ള അപരാധികളാകുന്നു എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ കാണുന്നത് എന്താണ്? അത് അപരാധമാണ്. കലിയുഗത്തിൽ അനേക മൂഢന്മാർ അപ്രകാരമുള്ള നിയമാനുസാരമല്ലാത്ത അപരാധങ്ങൾ പ്രവർത്തിക്കുകയും ഇരുവിഭാഗങ്ങളെയും ഏക രീതിയിൽ ദർശിക്കുകയും ചെയ്യുന്നു. അപ്പൊ കലിയുഗത്തില് അനേക മൂഢന്മാര് അപ്രകാരത്തിലുള്ള നിയമാനുസാരമല്ലാത്ത അപരാധങ്ങൾ പ്രവർത്തിക്കുകയും ഇരുവിഭാഗങ്ങളെയും ഏക രീതിയിൽ ദർശിക്കുകയും ചെയ്യുന്നു. അപ്പൊ കലിയുഗത്തിൽ എന്താണ് പ്രോബ്ലം? കാരണം നമ്മൾ അജ്ഞാനം കൊണ്ടല്ലേ, നമുക്ക് ആ ഒരു ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ ദേവന്മാരെ നമ്മളും എന്ത് പറയാം? പാഷണ്ഡികളാണെന്ന് പറയാം. കാരണം നമ്മൾ ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കലിയുഗത്തില് എങ്ങനെയാണ് ചെയ്യുന്നത്? അനേകം മൂഢന്മാര് അപ്രകാരമുള്ള നിയമാനുസാരമല്ലാത്ത അപരാധങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയാണ്. കാരണം ഒരേ രീതിയില് ഭഗവാനെയും മറ്റുള്ള ദേവന്മാരെയും ഒരേ രീതിയിൽ കാണാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ് ശരിക്കും അത് ചെയ്യുന്നത്? അജ്ഞാനം കൊണ്ടാണ്. കാരണം ഭഗവാന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമുക്ക് എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്, ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത്, അപ്പോ നമുക്കറിയാം ഭഗവാനാണ് അൾട്ടിമേറ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നലെ നമ്മള് എന്താണ് കാരാഗൃഹത്തിന്റെ കണ്ടില്ലേ? കാരണം ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു കാരാഗൃഹമാണെന്ന് നമ്മൾ കണ്ടു അല്ലെ? ആ കാരാഗൃഹത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ആ കാരാഗൃഹത്തിലുള്ളവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കാരണം പുറത്തു നിന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയോടായിരിക്കണം നമ്മൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിക്കേണ്ടത്. കാരണം ഈ ദേവന്മാരെല്ലാവരും എവിടെ തന്നെയാണ്? ഈ കാരാഗൃഹത്തിൽ തന്നെയാണ് അവരും ഇരിക്കുന്നത് അല്ലെ? അവര് ചിലപ്പോ VIP കാരാഗൃഹമായിരിക്കും, നമ്മൾ നോർമൽ കാരാഗൃഹമായിരിക്കും. അത്ര ഉള്ള വ്യത്യാസം. പക്ഷെ രണ്ടു കൂട്ടരും എവിടെ തന്നെയാണ്? കാരാഗൃഹത്തിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ നമുക്ക് ആരുടെ സഹായമാണ് വേണ്ടത്? ആ കാരാഗൃഹത്തിന് പുറത്തുള്ള ഒരു വ്യക്തിയുടെ സഹായം വേണ്ടത്. അതാരാണ്? ഭഗവാനാണ്. കാരണം ഭൗതിക ലോകം എന്ന് പറയുന്നത് കാരാഗൃഹമാണെങ്കിൽ ഭൗതിക ലോകത്തില് ബ്രഹ്മാവ് മുതൽ ബാക്കി എല്ലാ 14 ലോകങ്ങളും എവിടെ തന്നെയാണ്? ആ കാരാഗൃഹത്തിലാണുള്ളത്. ഭഗവാനാണ് ആ കാരാഗൃഹത്തിന് പുറത്തുള്ളത്. ഓർമ്മയില്ല ഇന്നലെ മിഞ്ഞാൻ നമ്മൾ ആ ശ്ലോകത്തിൽ കണ്ടത്? അപ്പോ നമ്മള് അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ആരോടാണ് സഹായം അഭ്യർത്ഥിക്കേണ്ടത്? ഭഗവാനോടാണ് ചോദിക്കേണ്ടത്. അപ്പൊ നമുക്കത് എപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഭഗവാൻ ആരാധിക്കാനായിട്ട് തുടങ്ങും. പക്ഷെ അതിന്റെ അർത്ഥം മറ്റുള്ള ദേവന്മാരെ നിന്ദിക്കുക അല്ലെങ്കിൽ അവരെ ഒഴിവാക്കാന്നുള്ളതല്ല. പക്ഷെ അവരെ നമ്മൾ വണങ്ങണം. കാരണം നമ്മളെക്കാളും വലിയ ജീവാത്മാക്കൾ തന്നെയാണ് ആര്? ദേവന്മാരെല്ലാവരും. പക്ഷെ എന്താണ്? നമുക്കറിയണം ആരാണ് പ്രധാനപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കണം. പക്ഷെ അവരോട് നമ്മൾ എന്താ പറയുന്നത്? നമ്മളിപ്പോ ഇന്നലെ പറഞ്ഞില്ലേ 12 മഹാജനങ്ങൾ, മഹാദേവൻ, ബ്രഹ്മാവ്, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു? അവരൊക്കെ ഭഗവാന്റെ തന്നെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ? അത് അങ്ങനെയാണല്ലോ 12 മഹാജനങ്ങളെ പേര് നമ്മൾ കണ്ടത്.
അപ്പൊ അവരെ പോലെ തന്നെ നമുക്കും ചെയ്യാൻ സാധിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് നമുക്ക് ആരിൽ നിന്ന് കിട്ടേണ്ടത്, അവരിൽ നിന്ന് കിട്ടേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഭൗതിക ശക്തിയുടെ പ്രാധാന്യം അനുസരിച്ച് അവിഭാജ്യ പാർത്ഥക്യ രൂപങ്ങൾക്ക് വ്യത്യസ്ത പദവികളാണുള്ളത്. ഭൗതിക ശക്തിയുടെ പ്രാധാന്യത്തിനനുസരിച്ച് അവിഭാജ്യ പാർത്ഥക്യ രൂപങ്ങൾക്ക് വ്യത്യസ്ത പദവികളാണുള്ളത്. അപ്രകാരം അവയിൽ ചിലത് കാലഭൈരവൻ, ശ്മശാന ഭൈരവൻ, ശനി, മഹാകാളി, ചണ്ഡിക എന്നിവയ്ക്ക് സദൃശ്യങ്ങളാകുന്നു. അപ്പൊ ഭൗതിക ശക്തിയുടെ പ്രാധാന്യം അനുസരിച്ച് എന്താണ്, അവിഭാജ്യ പാർത്ഥക്യ രൂപങ്ങൾക്ക് വ്യത്യസ്ത പദവികളാണുള്ളത്. അപ്രകാരം അവയിൽ ചിലത് ഏതൊക്കെയാ പറയുന്നത്? ശ്മശാന ഭൈരവൻ, ശനി, മഹാകാളി, ചണ്ഡിക എന്നിവയ്ക്ക് സദൃശ്യങ്ങളാണ്. ഇവരൊക്കെ ആരാധിക്കുന്നവർ ആരാണ്? ഓർമ്മയുണ്ടോ? നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഏതൊരു അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ വരുന്നുണ്ട്. ഏതധ്യായാണെന്നറിയോ ഇതൊക്കെ പറയുന്നത്? ദേവാസുര ഭാവങ്ങളിൽ അല്ലെ, 16ാമത്തെ അധ്യായത്തിലല്ലേ വരുന്നത്. അതിൽ പറയുന്നത് എന്താണ്? നമ്മള് ഏതാണോ നമ്മളെ സ്വഭാവം വരുന്നത്, ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ ശീലങ്ങൾ വരുന്നത്. അതനുസരിച്ച് നമ്മൾ ആരാധനകൾ വന്നുകൊണ്ടിരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മള് തമോ ഗുണത്തിലുള്ളവരാണ് നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്നത് അല്ലെ. നമ്മളത് അതിൽ പഠിച്ചിട്ടില്ലേ? അപ്പൊ എന്താണ്? കാലഭൈരവൻ, ശ്മശാന ഭൈരവൻ, ശനി, മഹാകാളി, ചണ്ഡിക എന്നിവയ്ക്ക് സദൃശ്യങ്ങളാകുന്നു. അപ്രകാരം അവയിൽ ചിലത്. ഈ ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്നത് അധികവും നീച വിഭാഗത്തിൽ ഈ ദൈവങ്ങളൊക്കെ ആരാധിക്കുന്നത് അധികവും നീച വിഭാഗത്തിൽപ്പെടുന്ന തമോ ഗുണപ്രധാനികൾ അഥവാ അജ്ഞരാകുന്നു. അപ്പൊ ഇവരൊക്കെ ആരാധിക്കുന്നവരാരാണ്? തമോ ഗുണപ്രധാനികൾ അല്ലെങ്കിൽ അജ്ഞരാണ് ഇവരൊക്കെ ആരാധിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ല, അജ്ഞാനം കൊണ്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. ജ്ഞാനികളാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളവരുടെ ആരാധനയ്ക്ക് പോകില്ല. പക്ഷെ അവര് തമോ ഗുണപ്രധാനികളാണെന്ന് മാത്രമല്ല, അവര് അജ്ഞാനം കൊണ്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. ബ്രഹ്മാവ്, ശിവൻ, സൂര്യൻ, ഗണേശൻ തുടങ്ങിയവരെ പോലുള്ള മറ്റു ദേവന്മാരെ ഭൗതിക ആസ്വാദന ആഗ്രഹങ്ങൾക്ക് വ്യഗ്രമായ രജോ ഗുണ പ്രധാനികളും ആരാധിക്കുന്നു. അപ്പോ ബ്രഹ്മാവ്, ശിവൻ, സൂര്യൻ, ഗണേശൻ തുടങ്ങിയവരെ പോലുള്ള മറ്റു ദേവന്മാരെ ഭൗതിക ആസ്വാദന ആഗ്രഹങ്ങൾക്ക് വ്യഗ്രായ രജോ ഗുണ പ്രധാനികളും ആരാധിക്കുന്നു. അപ്പൊ രജോ ഗുണ പ്രധാനികളാണ് ആരെ ആരാധിക്കുന്നത്? ബ്രഹ്മാവിന്, ശിവന്, സൂര്യൻ, ഗണേശൻ ഇവരൊക്കെ ആരാധിക്കുന്നവരാരാണ്? അങ്ങനെ മറ്റുള്ള ദേവന്മാരൊക്കെ ആരാധിക്കുന്നത് രജോ ഗുണ പ്രധാനികളാണ്. കാരണം അവർക്ക് എന്താണ്? ആഗ്രഹങ്ങളാണ് കുറെ അല്ലെ. അവർക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള ദേവന്മാരൊക്കെ ആരാധിക്കും. എന്നാൽ സത്വഗുണത്തിൽ അവസ്ഥിതരായവർ ദാമോദരൻ, വാമനൻ, ഗോവിന്ദൻ, അധോക്ഷജൻ എന്നിങ്ങനെ അസംഖ്യം നാമരൂപങ്ങളിൽ വിഷ്ണു തത്വങ്ങളെ ആരാധിക്കുന്നു. പക്ഷെ സത്വഗുണത്തിൽ അസ്ഥിരരായവരെന്താണ്? ഭഗവാന്റെ ദാമോദരന്, വാമനന്, ഗോവിന്ദൻ, അധോക്ഷജൻ അങ്ങനെ ഭഗവാന്റെ അസംഖ്യം നാമരൂപങ്ങൾ, ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. ആ വിഷ്ണു തത്വങ്ങളെ ആരാധിക്കുന്നവരായിരിക്കും. സാലഗ്രാമ ശിലയാൽ സന്നിഹിതനായിരിക്കുന്ന വിഷ്ണു തത്വത്തെ യോഗ്യരായ ബ്രാഹ്മണർ ആരാധിക്കുന്നു. ഇനി സാലഗ്രാമ ശിലയിൽ സന്നിഹിതരായിരിക്കുന്ന വിഷ്ണു തത്വത്തെ യോഗ്യരായ ബ്രാഹ്മണർ ആരാധിക്കുന്നു. ചില ഉന്നത ജാതിക്കാർ, ക്ഷത്രിയർ, വൈശ്യർ തുടങ്ങിയവരും സാധാരണയായി വിഷ്ണു തത്വത്തെ ആരാധിക്കുന്നു. സാലഗ്രാമ ശില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണത്? അറിയാവോ? കേട്ടുണ്ടോ? അത് യജ്ഞത്തിലൊക്കെ ഉപയോഗിക്കുന്നല്ലേ സാളഗ്രാമം എന്ന് പറയുന്നത്. അതെന്താണത് ശരിക്കും? ആരാണത്? പുഴയിൽ നിന്നും കിട്ടുന്ന കല്ലല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഭഗവാൻ അതിൽ കുടികൊള്ളുന്നു. സാളഗ്രാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാൻ വിഷ്ണു ആണത്. സാലഗ്രാം ശില എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ വിഷ്ണു ആണ്. ഭഗവാൻ വിഷ്ണുവിന് ഒരു ശാപം കിട്ടിയതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അതൊരു സാലഗ്രാം ശിലയായിട്ട് മാറുന്നത് തുളസി ദേവിയുടെ നിന്ന്. അത് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പറയാൻ കഴിഞ്ഞിട്ട്. അപ്പൊ സാലഗ്രാം ശിലയാൽ സന്നിഹിതരായിരിക്കുന്ന വിഷ്ണു തത്വത്തെ യോഗ്യരായ ബ്രാഹ്മണർ ആരാധിക്കുന്നു. ചില ഉന്നത ജാതിക്കാർ, ക്ഷത്രിയർ, വൈശ്യർ തുടങ്ങിയവരും സാധാരണയായി വിഷ്ണു തത്വത്തെ പൂജിക്കുന്നു. സത്വഗുണത്തിൽ അധിഷ്ഠിതമായ ശ്രേഷ്ഠ ബ്രാഹ്മണർക്ക് മറ്റു ആരാധനാ സമ്പ്രദായങ്ങളോട് വിദ്വേഷമില്ല. സത്വഗുണത്തിൽ അധിഷ്ഠിതരായിട്ടുള്ള ശ്രേഷ്ഠ ബ്രാഹ്മണർക്ക് എന്താണ്? മറ്റുള്ള ആരാധനാ സമ്പ്രദായങ്ങളോട് വിദ്വേഷമില്ല. മറ്റു ദേവന്മാരും കാലഭൈരവൻ അഥവാ മഹാകാളിയെ പോലെ
ഘോര രൂപങ്ങളാണെങ്കിലും അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും ഉണ്ട്. ഇത്തരം ഭീഭത്സ ലക്ഷണങ്ങളോട് കൂടിയ പരമപുരുഷന്റെ രൂപങ്ങളൊക്കെ തന്നെ വിഭിന്ന പരിതസ്ഥിതികളിലെ വിവിധ ഭഗവത് സേവകരാകുന്നു. അപ്പോ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റു സത്വഗുണത്തിൽ അധിഷ്ഠിതരായിട്ടുള്ള ബ്രാഹ്മണർക്ക് മറ്റ് ആരാധനാ സമ്പ്രദായങ്ങളോടൊന്നും വിദ്വേഷമില്ല. കാരണം മറ്റുള്ള എല്ലാ ദേവന്മാരും കാലഭൈരവനായാലും മഹാകാളിയെ പോലെ ഘോര രൂപങ്ങളാണെങ്കിലും അവരെല്ലാം എന്താണ്, എല്ലാ വിധത്തിലുള്ള ബഹുമാനങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇത്തരം ഭീഭത്സ ലക്ഷണങ്ങളോട് കൂടിയ പരമപുരുഷന്റെ രൂപങ്ങളൊക്കെ തന്നെ എന്തിനാണ്, വിഭിന്ന പരിതസ്ഥിതികളിലെ വിവിധ ഭഗവത് സേവകരാകുന്നു. ഇവരൊക്കെ ആര് തന്നെയാണ്, ഭഗവാന്റെ സേവകരാവണം. ഓരോ അവസ്ഥകളിലും ഓരോ സാഹചര്യത്തിലും ഭഗവാന്റെ സേവനത്തിന് വന്നിരിക്കുന്നവരാണ് ആര്, ഇവരെല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് അവരോട് ആരോടും എന്തില്ല, വിദ്വേഷമില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഭീഭത്സവും ആകർഷവുമായ ലക്ഷണത്തോടു കൂടിയ സർവ്വദേവരൂപങ്ങളെയും അവർ നിരാകരിക്കുന്നു. എന്നാലും ശരി, എന്താണ്, ഭീഭത്സമായിട്ടുള്ളതും ആകർഷകവുമായ ലക്ഷണത്തോടു കൂടിയ സർവ്വ ദേവരൂപങ്ങളെയും അവർ നിരാകരിക്കുന്നു. അപ്രകാരം ഭൗതിക അവസ്ഥയിൽ നിന്നുള്ള മോചനത്തെ ഗൗരവമായി പരിചിന്തിക്കിയാൽ വിഷ്ണു സ്വരൂപങ്ങളിൽ മാത്രം അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പൊ മറ്റുള്ള ദേവന്മാരോട് അവർക്ക് എന്തില്ല, വിദ്വേഷമില്ല. അപ്പൊ നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. ആരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല. എല്ലാവരും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഓരോ സമയത്തും ഭഗവാന്റെ ഓരോ സഹായങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും ഉള്ളത്. പക്ഷെ നമ്മൾ അവരൊപ്പം അല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ അവരെ ബഹുമാനിക്കണം. പക്ഷെ നമുക്ക് ആരാധന വേണ്ടത് ആരോടാണ്, ഭഗവാനോടാണ്. കാരണം ഭഗവാന് മാത്രം എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ, ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ അത് ആലോചിച്ചാൽ മതി. നമ്മൾ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം, ഭഗവാന്റെ സഹായം വേണം. വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാൻ ആരാധിക്കും. പക്ഷെ മറ്റുള്ള ദേവന്മാരെ ആരെയും നമ്മൾ എന്ത് ചെയ്യില്ല, ആരോടും നമുക്ക് വിദ്വേഷമില്ല, ആരോടും നമുക്ക് ദേഷ്യമോ അതൊന്നുമില്ല. നമ്മൾ അവരെ അവഗണിക്കുന്നില്ല, അവഗണിക്കേണ്ട ഒരു ആവശ്യം ഇല്ല. എന്നിരുന്നാലും ഭീഭത്സവും ആകർഷവുമായ ലക്ഷണത്തോടു കൂടിയ സർവ്വദേവരൂപങ്ങളെയും അവർ നിരാകരിക്കുന്നു. അപ്രകാരം ഭൗതിക അവസ്ഥയിൽ നിന്നുള്ള മോചനത്തെ ഗൗരവമായി പരിചിന്തിക്കിയാൽ വിഷ്ണു സ്വരൂപങ്ങളിൽ മാത്രം അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്, അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ അവർക്ക് ആരെ ആരാധിച്ചേ പറ്റൂ, ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ചേ പറ്റൂ. കാരണം ഭഗവാൻ മുകുന്ദനാണ്, മുക്തിദായകനാണ്. മുക്തി നൽകാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ, ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ സാധിക്കുള്ളൂ. അഖില ദേവന്മാരിലും വെച്ച് ശ്രേഷ്ഠനായ ബ്രഹ്മാവിന് പോലും ആർക്കും മോക്ഷം പ്രദാനം ചെയ്യാനുള്ള കഴിവില്ല. അപ്പോ ബ്രഹ്മാവിന് പോലും എന്തില്ല, മോക്ഷം നൽകാനുള്ള കഴിവില്ല. അമരത്വത്തിനായി ഹിരണ്യകശിപു കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ആരാധ്യദേവനായ ബ്രഹ്മദേവന് അപ്രകാരമുള്ള അനുഗ്രഹം നൽകി ഹിരണ്യകശിപുവിനെ തൃപ്തനാക്കാൻ സാധ്യമായില്ല. അപ്പൊ അമരത്വത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഒരിക്കലും മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിരണ്യകശിപു എന്ത് ചെയ്തു, കഠിനമായിട്ടുള്ള തപശ്ചര്യകളാണ് അനുഷ്ഠിച്ചത്. പക്ഷെ ബ്രഹ്മദേവൻ അത് നൽകാനായിട്ട്, അനുഗ്രഹം നൽകാനായിട്ട് ഹിരണ്യകശിപുവിനെ തൃപ്തനാക്കാനായിട്ട് ആർക്ക് സാധിച്ചില്ല, ബ്രഹ്മദേവന് സാധിക്കില്ല. ആകയാൽ വിഷ്ണു അല്ലാതെ മറ്റാരും മുക്തിപാത അഥവാ വിമോചന ദാനം ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്നറിയപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ വിഷ്ണുവിനല്ലാതെ വേറൊരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, വിമോചനം ദാനം ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ മുക്തി പ്രദാനം ചെയ്യാനായിട്ട് വേറെ ആർക്കും സാധിക്കില്ല. ഭൗതിക ലോകത്തിലെ മറ്റ് ജീവാത്മാക്കളെ പോലെ ദേവന്മാർക്കും ഭൗതിക ലോകം ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ സർവനാശം സംഭവിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് മറ്റ് ജീവാത്മാക്കളെ പോലെ തന്നെ ദേവന്മാർക്കും എന്ത് സംഭവിക്കാണ്, ഭൗതിക ലോകം ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ സർവനാശം സംഭവിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്, ഓരോ കൽപ്പത്തിലും എന്ത് സംഭവിക്കുന്നുണ്ട്, പ്രളയം വരുന്നുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകം മുഴുവൻ ഇല്ലാതാകുന്നുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകം ഇല്ലാതാകുമ്പോ എല്ലാവരും പോകുന്നുണ്ട്. അപ്പൊ അതിൽ ആരും വരുന്നുണ്ട്, അവിടെ എല്ലാ ദേവന്മാരും വരും. അവരും എവിടെ തന്നെയാണ്, ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോ സർവനാശം എല്ലാവർക്കും സംഭവിക്കുന്നു. അവർ സ്വയം മോക്ഷപ്രാപ്തി നേടാൻ കഴിവില്ലാത്തവരാകുന്നു. എന്നിരിക്കെ അവരുടെ ഭക്തർക്ക് മോക്ഷം പ്രദാനം ചെയ്യുന്ന കാര്യത്തെ സംബന്ധിച്ച് എന്തു പറയാനാണ്. അപ്പൊ അവർക്ക് സ്വയം മോക്ഷപ്രാപ്തി നേടാനായിട്ട് സാധിക്കില്ല. പിന്നെ അവരെങ്ങനെയാണ് അവരുടെ ഭക്തന്മാർക്ക് മോക്ഷം പ്രദാനം ചെയ്യാനായിട്ട് ഉള്ള കാര്യത്തെ കുറിച്ച് എന്തു പറയാനാണ് ചോദിക്കാണ് ഇവിടെ. ആരാധകന് താൽക്കാലികമായ നേട്ടമല്ലാതെ പരമമായ നേട്ടം പ്രദാനം ചെയ്യാനുള്ള കഴിവ് ദേവന്മാർക്കില്ല. അപ്പൊ ആരാധകന്
പരമമായിട്ടുള്ള നേട്ടം, താൽക്കാലികമായിട്ടുള്ള നേട്ടം തരാന്നല്ലാതെ പരമമായിട്ടുള്ള ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാനായിട്ട് ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. ഈ ഏക കാരണത്താൽ മോക്ഷൈക വിദ്യാർത്ഥികൾ ദേവാരാധന മനഃപൂർവ്വം തിരസ്കരിക്കുന്നു. ഈ ഒറ്റ കാരണം കൊണ്ട് മോക്ഷം ആഗ്രഹിക്കുന്നവർ എന്താണ് ചെയ്യുന്നത്? ദേവന്മാരുടെ ആരാധന മനഃപൂർവ്വം തിരസ്കരിക്കുന്നു എന്ന് വരികിലും അവർക്കാർക്കും തന്നെ മറ്റു ദേവന്മാരോട് യാതൊരു അനാദരവുമില്ല. അവിടെ എടുത്തു പറയുന്നുണ്ട് എന്താണ്? ഇപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നില്ല എന്നല്ല പറയുന്നത്, അവരോട് യാതൊരു തരത്തിലുള്ള അനാദരവും നമ്മള് കാണിക്കുന്നില്ല. അപ്പൊ മോക്ഷം ആഗ്രഹിക്കുന്നവരെല്ലാവരും ആരെയാണ് മനഃപൂർവ്വം ദേവന്മാരെ തിരസ്കരിക്കുന്നുണ്ട് എന്നല്ലാതെ ഒരിക്കലും നമ്മൾ ദേവന്മാരോട് യാതൊരു തരത്തിലുള്ള അനാദരവും കാണിക്കുന്നില്ല എന്ന് ഇവിടെ പറയാണ്. അപ്പൊ നമ്മള് മോക്ഷം നൽകുന്നത് ആരാണ്? ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ ആരാധിക്കുന്നു. അതിന്റെ അർത്ഥം മറ്റുള്ള ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യാന്നല്ല, അതെ, അവരെ അനാദരിക്കാൻ പാടില്ല. അവിടെ ഹരേ